Hello friends, today we are discussing about B1 connectors. First one Dadush, thus and second one Indi. Now we are going to look at Dadush, thus. It means because as a result of due to the fact that. It introduces the reason and the main clause shows the result. Now we are seeing the sentence structure. ഇപ്പോൾ നമ്മൾ സെൻറ്റൻസ് സ്ട്രക്ചർ കണ്ടു. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ബൈസ്പീൽസും സെൻറ്റൻസ് സ്ട്രക്ചറും നോക്കാം. ഫസ്റ്റ് വൺ, ബിക്കോസ് ഐ സ്റ്റഡി എവറി ഡേ ഐ ബിക്കെയിം ബെറ്റർ. ഞാൻ എല്ലാ ദിവസവും പഠിച്ചതുകൊണ്ട് എനിക്ക് ബെറ്റർ ആവാൻ പറ്റി. ഇത് നമ്മളെങ്ങനെ എഴുതും? ദാദുഷ് ദസ് ഇഷ് ഏഡൻ ടാഗ് ലേണേ വേർഡേ ഇഷ് ബെസർ. ഇനി സെക്കൻഡ് വൺ, ബിക്കോസ് ഇറ്റ്സ് റെയിനിങ് വി സ്റ്റേ അറ്റ് ഹോം. മഴയായതിനാൽ ഞങ്ങൾ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്തു. ഇത് നമ്മളിങ്ങനെ എഴുതും? ദാദുഷ് ദസ് എസ് റേഗ്നറ്റ് ബ്ലൈവൻ വിയർ സു ഹൗസേ. ആൻഡ് ദി തേർഡ് വൺ, ദാദുഷ് ദസ് വിയർ ഓഫലിഷെ ഫഹസ്മെറ്റൽ നുട്സൻ സ്പാരൻ വിയർ ദി ഉംവൽസ്. നമ്മൾ ഓഫലിഷെ ഫെർഗസ്മെറ്റൽ യൂസ് ചെയ്താൽ നമുക്ക് ഉംവൽസിനെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതൊക്കെയാണ് ദാദുഷ് ദസിൻ്റെ എക്സാമ്പിൾസ്. ദെൻ now we are going to see Inde. It means buying, by doing something, etc. It describes how something happened, the method or the way you do an action. Okay, നമുക്കിനി സെൻറ്റൻസ് സ്ട്രക്ചർ നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ സെൻറ്റൻസ് സ്ട്രക്ചർ കണ്ടു. ഇനി ഇതിൻ്റെ കുറച്ച് ബൈസ്പീൽസും ഇന്ത്യയും നമ്മൾ എങ്ങനെയാണ് സഡ്സ് യൂസ് ചെയ്യുന്നതെന്നുമാണ് നോക്കേണ്ടത്. ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്, he learns German by practicing every day. അവൻ ജർമ്മൻ പഠിച്ചു എങ്ങനെ? ബൈ പ്രാക്ടീസിലൂടെ, എവറി ഡേ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അവൻ ജർമ്മൻ പഠിച്ചു. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇന്ത്യയും യൂസ് എഴുതുന്നതെന്ന് നോക്കാം. ലേൺഡ് ഡോയിഷ് ഇന്ത്യയും ഏഡൻ ടാഗ് യൂപ്റ്റ്. ആൻഡ് ദി സെക്കൻഡ് വൺ, ദി ഡോക്ടർ ഹെൽപ്സ് ദി പേഷ്യൻറ്റ് ബൈ ട്രീറ്റിംഗ് ദി പെയിൻ. ഡോക്ടർ പേഷ്യൻറ്റിനെ ഹെൽപ്പ് ചെയ്തു ബൈ എങ്ങനെ? ട്രീറ്റ്മെൻറ്റിലൂടെ. അപ്പോൾ ഇതെങ്ങനെ എഴുതുന്നത് നോക്കാം. ദർ എയ്ഡ്സ് ഹിൽഫ്റ്റ് ദെയിം പാക്സിയൻസൻ ഇൻ ദെയിം ദി ഷ്മേഴ്സ് ബെഹാൻസ്ലറ്റ്. ആൻഡ് ദി തേർഡ് വൺ, വി അവോയ്ഡ് സ്ട്രെസ് ബൈ പ്ലാനിങ് വെൽ. നമ്മൾ നല്ലൊരു പ്ലാനിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? സ്ട്രെസ്സ് അവോയ്ഡ് ചെയ്യാം. വി ആർ ഫർമൈഡൻ സ്ട്രെസ് ഇൻ ദെയിം വി ആർ ഗുഡ് എ പ്ലാനൻ. ഓക്കെ, ഇതൊക്കെയാണ് ദാദുഷ് ദസിൻ്റെയും ഇന്ത്യയും കുറച്ച് ബൈസ്പീൽസ്. ഓക്കെ, ദസ് വാർ for today's. Thank you.